नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे च श्रीकृष्णा चैतन्य प्रभु नित्यानन्द श्री अद्वैतगदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय भक्ताय श्री प्रभुपाद की जय वरराज की जय निताय गौरप्रभाते हरे हरे कृष्ण मदेव बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारकमत्वाक्य मदानंदा नमोस्तुते ग्रंथराय श्रीमद्भागवतम की जय श्रीमद्भागवतम षष्ठस्कंदം तृतीय अध्याയം ശ്ലോകം 23. ഇന്നലെ നമ്മൾ ധർമ്മത്തിനെ കുറിച്ച് പറയുന്നതെടുത്തു അല്ലെ. ധർമ്മത്തു സാക്ഷാൽ ഭഗവത്. അതൊന്നുകൂടി വ്യക്തമായിട്ട് പറയുന്നു. ഭഗവാന്റെ തിരുനാമ ജപം തുടങ്ങിയിട്ടുള്ള ഭക്തിത സേവനങ്ങളാണ് ആത്യന്തികമായിട്ടുള്ള ധാർമ്മിക തത്വം. ഭഗവാന്റെ ദിവ്യനാമകീർത്തനത്തോടെ ആരംഭിക്കുന്ന ഭക്തിത സേവനമാണ് മനുഷ്യ സമൂഹത്തിലെ ജീവസത്തകളുടെ ആത്യന്തികമായിട്ടുള്ള ധാർമ്മിക തത്വം എന്നത്. 23-ാമത്തെ ശ്ലോകമൊക്കെ പേജിന്റെ അടിയിലത്തെ ഭാഗമാണ്. മാതാജി കാണാലോ സ്ക്രീനല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രാഗാഃ അച്ഛാമിളോ അഭിയേനൈവ മൃത്യുപാശാദമുച്യതാ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രാഗാഃ അച്ഛാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യതാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രാഗാഃ അചാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യതേ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രാഗാഃ അചാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യതാ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഫസ്റ്റ് ലൈനിലെ പുത്രാകാഹ, അതൊരു തെറ്റ് ഇവിടെ ഉണ്ട്. എന്താ മാതാജി? ഫസ്റ്റ് ലൈനിലെ പുത്രാകാഹ എന്നാണ് മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത്. മുകളിൽ സാൻസ്ക്രിറ്റ് പുത്രകാഹ എന്നാണ്. പുത്രാക പുത്രക. ഓക്കെ, ഇംഗ്ലീഷ് ഒക്കെ നോക്കിയോ? വേട്ടുപാട് 6:3:23. പുത്രാക എന്നാണുള്ളത്. പുത്രാക എന്നാണ് ഇംഗ്ലീഷിൽ കാണുന്നത്. ഓക്കെ, പുത്രകഹ. വേർഡ് ടു വേർഡ് മീനിങ് പുത്രകഹ എന്നാണ് അല്ലെ. പുത്രകഹ. ഓക്കെ, എന്തോ അത് ഇതാകുള്ള മിസ്റ്റേക്കാണ്. ട്രാൻസ്ലേറ്റ് ചെയ്യും. നാമോച്ചാരണ മാഹാത്മ്യം ഹരേ പശ്യത
പുത്രകഃ അചാമിളോപിയേനൈവ മൃത്യുപാശാദ മുച്യതേ. ഓക്കെ, ആ ഒരു അതങ്ങനെ നീട്ടിയിട്ട് ഇല്ല അല്ലെ? ഓക്കെ, കറക്റ്റ് ആണ് മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മഹാത്മ്യം ഹരേ പശ്യത പുത്രാഗഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശാമ ദേവദാസി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ മാതാ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മഹാത്മ്യം ഹരേ പശ്യത പുത്രകഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ഇപ്പൊ ചൊല്ലുന്നുണ്ട്, ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാ ശുഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോ മാതാജി. ഹരേ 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 കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദ്യമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോऽപി യേനൈവ മൃത്യുപാശാദമുച്യത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോ മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാമോച്ചാരണ മാഹാത്മ്യം
हरे पश्यत पुत्रकाः अचामिलोऽपि येनैव मृत्युपाशादमुच्यता। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी हरे कृष्ण। भारतीय माता जी अनम्यूट हरे कृष्ण। हरे कृष्णा प्रभुजी। ओम चलिए नमो भगवते वासुदेवाय। नामोच्चारणमाहात्म्यं हरे पश्यत पुत्रगाः अजामिलोऽपि मृत्युपाशदमुच्यता। हरे कृष्णा। हरे कृष्ण माता जी। वसंत माता जी हरे कृष्ण। स्वर्णप्रभा माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। नामोच्चारणमाहात्म्यं हरे पश्यत पुत्रकाः अजामिलोऽपि येनैव मृत्युपाशादमुच्यता। हरे कृष्ण प्रभु जी। हरे कृष्ण। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. കീർത്തനം ഭാവാർത്ഥം നിസ്പക്വിതാത് സാവസ്വപ്രഭുപാദിക്ക്. എന്റെ പുത്രന്മാരെ പോലെ നല്ലവരായ ഭൃത്യന്മാരെ, ഭഗവാന്റെ ദിവ്യനാമകീർത്തനം എത്ര മഹത്തരമാണെന്ന് നോക്കുക. മഹാപാപിയായിരുന്ന അജാമിളൻ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുകയാണെന്ന അറിവില്ലാതെ അവന്റെ പുത്രനെ വിളിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിരുന്നാലും ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചതിലൂടെ അവൻ നാരായണനെ സ്മരിക്കുകയാൽ തൽക്ഷണം മൃത്യുപാശത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. ഭാവാർത്ഥമേസിഭക്തിവേദാന്ത സ്വാമി ശ്രീധപ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ പൊരുൾ തേടുന്നതിന് സ്വഭാവ ഗവേഷണത്തിന്റെ ആവശ്യമില്ല. ഭഗവാന്റെ ദിവ്യനാമം ഇടവിടാതെ ഉച്ചരിക്കുന്നതിന്റെ ശക്തിക്കും ഉച്ചരിക്കുന്നവന് കൈവരുന്ന ശ്രേഷ്ഠ പദവിക്കും അജാമിളന്റെ ചരിത്രം പര്യാപ്തമായ തെളിവാണ്. അതുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചു, ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലൗ നാസ്തേവ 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 ഗതിരന്യത. കലിയുടെ ഈ യുഗത്തിൽ മോചനത്തിനു വേണ്ടി എല്ലാ വൈദിക ആചാരങ്ങളും അനുഷ്ഠിക്കുവാൻ ആരാലും ആവില്ല. അത് അങ്ങേയറ്റം ദുഷ്കരമാണ്. അതിനാൽ കലിയുടെ ഈ യുഗത്തിൽ ദിവ്യനാമം ജപിക്കുവാൻ എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ ആചാര്യന്മാരും ശുപാർശ ചെയ്യുന്നു. ശ്രീ പ്രഭുപാദിക്ക് ജയ്. 24-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലം മകനിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃഷ്യ പുത്രമഗവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ യായ മുക്തിം. ഏതാവതാലമകനിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃഷ്യ പുത്രമഗവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ യായ മുക്തിം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। प्रणामं प्रभु जी। പ്രണാം. ओम नमो भगवते वासुदेवाय। एतावताल मखनिर्हरणाय पुंसां संकीर्तनं भगवतो गुणकर्मनाम्नां विकृष्य पुत्रमाघवान् यथजामिळोऽपि नारायणेति म्रियमाण इयाय मुक्तिं. हरे कृष्ण. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ആ ചൊല്ലു. ओम नमो भगवते वासुदेवाय। एतावतालमखनिर्हरणाय पुंसां संकीर्तनं भगवतो गुणकर्मनाम्ना विकृष्य पुत्रमघवान् यद अजामिळोऽपि नारायणायेति म्रियमाणय्याय मुक्तिम्.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമഹനിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാ വികൃഷ്യ പുത്രമഹവാൻ യദജാമിളോവി നാരായണീതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമക നിർഹരണായ പുംസ സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംന വിക്രൂശ്യ പുത്ര ഭഗവാൻ യജാമിളോബി നാരായണേതി പ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമഖനിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വിക്രൂശ്യ പുത്രമഖവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമക നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വിക്രൂശ്യ പുത്രമഗവാൻ യദജാമിളോബി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമഖ നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃഷ്യ പുത്രമഖവാൻ യദജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമഹ നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃഷ്യ പുത്രമഖവാൻ യദജാമിളോപി നാരായണേതി ക്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമകം നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വിക്രൂശ്യ പുത്രമഖവാൻ യദജാമിളോബി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമക നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വിക്രൂശ്യ പുത്രമാകവാൻ യദാജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീ ജയ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതാലമഖനിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാം വികൃഷ്യ പുത്രമഖവാൻ യദജാമിളോപി നാരായണായേതി മ്രിയമാണ ഇയായ മുക്തിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ചെയ്യും. അതുകൊണ്ട് ഭഗവാന്റെ നാമങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളും കീർത്തിക്കുന്നതിലൂടെ ഒരുവൻ അവന്റെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് മനസ്സിലാക്കപ്പെടണം.
പാപങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടാൻ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ഏക പ്രക്രിയ ഇതാണ്. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഉച്ചാരണ ശുദ്ധിയോടെ അല്ലെങ്കിൽ പോലും അപരാധരഹിതമായി കീർത്തിക്കുന്ന പക്ഷം അവന് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ലഭിക്കും. ഉദാഹരണത്തിന്, അജാമിളൻ മഹാപാപിയായിരുന്നിട്ടും മരണസമയത്ത് അവന്റെ പുത്രനെ വിളിക്കുകയായിരുന്നെങ്കിലും ദിവ്യനാമം ഉച്ചരിച്ചതിനാൽ പൂർണ്ണമോക്ഷം നേടി. എന്തുകൊണ്ടെന്നാൽ ആ ഉച്ചാരണത്തിലൂടെ അവൻ നാരായണന്റെ നാമം സ്മരിക്കുകയായിരുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരു വ്യക്തി ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുന്ന പക്ഷം അത് അപരിപൂർണവും അപരാധബദ്ധവും ആണെങ്കിൽ പോലും അവന് മോക്ഷം ലഭിക്കുമെന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ പിതാവിന്റെ സഭയിൽ ഹരിദാസ് ഠാക്കൂർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്മാർത്ഥബ്രാഹ്മണരും മായാവാദികളും ഈ രീതിയിൽ മോക്ഷം നേടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഹരിദാസ് ഠാക്കൂറുടെ പ്രസ്താവനയിലെ സത്യത്തെ ശ്രീമദ് ഭാഗവത്തിലെ നിരവധി ഉദ്ധരണികൾ പിന്തുണയ്ക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ശ്രീധര ഗോസ്വാമി ഈ ശ്ലോകത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള വ്യാഖ്യാനത്തിൽ താഴെ പറയുന്ന ഉദ്ധരണി ചേർത്തിരിക്കുന്നു. സായം പ്രാതർ ഗൃണൻ ഭക്ത്യാ ദുഃഖേ ഗ്രാമാത് വിമുച്യതേ. സായം പ്രാതർ ഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാത് വിമുച്യതേ. ഒരുവൻ സന്ധ്യയ്ക്കും പ്രഭാതത്തിലും വളരെ ഭക്തിപൂർവം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതായാൽ അവൻ എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകാൻ കഴിയും. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം അനുദിനം നിരന്തരം വളരെ ആദരപൂർവം ശ്രവിക്കുന്ന പക്ഷം, അനുദിനം ഇതം ആദരണേ ശ്രവൺ, അവനെ മോക്ഷം നേടാൻ കഴിയുമെന്ന് മറ്റൊരു ഉദ്ധരണി സ്ഥിരീകരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രഭുപാദർ പറയുന്നത്. ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ എങ്ങനെ മോചനം ലഭിക്കുമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, അല്ലെ? അപ്പൊ അതിന് ഭാഗവതത്തിൽ നിന്നും മറ്റുള്ള ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രഭുപാദരുടെ വിശദീകരിക്കുന്നത്. ഒരാള് രാവിലെയും വൈകിട്ടും നാമം ജപിക്കുകയാണെങ്കിൽ എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകാൻ കഴിയുമെന്നും എല്ലായ്പ്പോഴും നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും അതും മോക്ഷം നേടാൻ കഴിയുമെന്നതാണ് ശ്രവണവും കീർത്തനവും. അടുത്തൊരു ശ്ലോകം വിശദീകരിക്കുന്നു. ശ്രവണം കീർത്തനം ധ്യാനം ഹരേരത്ഭുത കർമ്മണ ജന്മകർമ്മ ഗുണാനാം ച തത്തർത്ഥേ അഖിലചേഷ്ടിതം. ശ്രവണം കീർത്തനം ധ്യാനം ഹരേരത്ഭുത കർമ്മണ ജന്മകർമ്മ ഗുണാനാം ച തത്തർത്ഥേ അഖിലചേഷ്ടിതം. ഒരുവൻ എല്ലായ്പ്പോഴും ഭഗവാന്റെ അനിതര സാധാരണമായ അത്ഭുത കർമ്മങ്ങൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ആ കർമ്മങ്ങൾ ധ്യാനിക്കുകയും ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഉദ്യമിക്കുകയും ചെയ്യണം. ശ്രീമദ് ഭാഗവതം 11:3-27 പറയുന്നു. ശ്രീധരസ്വാമി പുരാണങ്ങളിലെ ഉദ്ധരണികളും ഉപയോഗിച്ചിട്ടുണ്ട്. പാപയശ്ച ഭവതി സ്മരതാം തം അഹർനിഷം. ഭഗവാന്റെ പാദകമലങ്ങൾ രാപ്പകൽ ഒരുപോലെ സ്മരിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവന് സകല പാപഫലങ്ങളിൽ നിന്നും മുക്തനാകാൻ കഴിയും. അഹർനിഷം അദ്ദേഹം ഭാഗവതം 6:3-31 നിന്നും കൂടുതൽ ഉദ്ധരിക്കുന്നു. തസ്മാ സങ്കീർത്തനം വിഷ്ണോർ ജഗന്മംഗളമംഗസാം മഹതാമപി കൗരവ്യാ വിദ്ധി ഐകാന്തിക നിഷ്കൃതം. തസ്മാ സങ്കീർത്തനം വിഷ്ണോർ ജഗന്മംഗളമഹംസാം മഹതാമപി കൗരവ്യാ വിദ്ധി ഐകാന്തിക നിഷ്കൃതം. ഭഗവാന്റെ ദിവ്യകർമ്മങ്ങളും നാമവും യശസ്സും രൂപവും നിരന്തരം കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ഒരുവൻ മോചിപ്പിക്കപ്പെടുമെന്ന് ഈ ഉദ്ധരണികളെല്ലാം തെളിയിക്കുന്നു. ഈ ശ്ലോകത്തിൽ അത്ഭുതകരമായി പ്രതിപാദിച്ചിട്ടുള്ള ഏതാവതാലം നിർഹരണായ പുംസാം, ഏതാവതാലം നിർഹരണായ പുംസാം, ഭഗവാന്റെ നാമം വെറുതെ ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഒരു വ്യക്തി എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും സ്വതന്ത്രനാകും. ഭഗവാന്റെ ദിവ്യനാമം
വെറുതെ ഉച്ചരിക്കുന്നത് മാത്രം പര്യാപ്തമാണെന്ന് ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള അലം എന്ന പദം സൂചിപ്പിക്കുന്നു. ഈ വാക്ക് വ്യത്യസ്ത പ്രാധാന്യത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സംസ്കൃത ഭാഷയിലെ ഏറ്റവും അംഗീകൃത നിഘണ്ടുവായ അമരകോശത്തിൽ കൊടുത്തിട്ടുള്ളതുപോലെ അലം ഭൂഷണ പര്യാപ്തി ശക്തിഭരണ വാചകം. അലം എന്ന വാക്ക് ആഭരണം, പര്യാപ്തത, ശക്തി, സംയമനം എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്നു. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനം ധാരാളം പര്യാപ്തമായതിനാൽ മറ്റൊരു പ്രക്രിയയുടെയും ആവശ്യമില്ലെന്ന് ധരിപ്പിക്കാനാണ് ഇവിടെ അലം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരുവന്റെ കീർത്തനം അപരിപൂർണമാണെങ്കിൽ പോലും അവൻ കീർത്തനം ചെയ്യുന്ന പക്ഷം എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനാവും. കീർത്തനത്തിന്റെ ഈ ശക്തി അജാമിളന്റെ മോചനത്തോടെ തെളിയിക്കപ്പെട്ടു. അജാമിളൻ നാരായണന്റെ ദിവ്യനാമം ഉച്ചരിച്ചപ്പോൾ പരമോന്നതനായ ഭഗവാനെ സൂക്ഷ്മമായി സ്മരിച്ചിരുന്നില്ല. അവൻ സ്വന്തം പുത്രനെയാണ് സ്മരിച്ചിരുന്നത്. മരണസമയത്ത് അജാമിളൻ ശുദ്ധനായിരുന്നില്ല. തീർച്ചയായും കുപ്രസിദ്ധനായ ഒരു മഹാപാപിയായിരുന്നു അവൻ. അതിലേറെ മരണസമയത്ത് ഒരുവന്റെ ശാരീരിക സ്ഥിതി വളരെ മോശമായിരിക്കുമെന്നതിനാൽ അത്തരമൊരവസ്ഥയിൽ അജാമിളന് വ്യക്തമായി കീർത്തനം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നിരുന്നാലും ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചതുകൊണ്ട് അവന് മോക്ഷം ലഭിച്ചു. ആ സ്ഥിതിക്ക് പാപിയായ അജാമിളനെ പോലെ അല്ലാത്തവരുടെ കാര്യം എന്തു പറയാൻ? കഠിനമായൊരു പ്രതിജ്ഞയോടെ ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കീർത്തിക്കണമെന്ന് ചുരുക്കം. പ്രകാരം ഒരുവന് കൃഷ്ണന്റെ കാരുണ്യത്താൽ മായയുടെ കുരുക്കളിൽ നിന്നും മോചിതനാകാം. ഹരേ കൃഷ്ണ മന്ത്രജപം അപരാധങ്ങൾ വരുത്തുന്നവർക്ക് പോലും ശുപാർശ ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായി ജപിക്കുന്ന പക്ഷം അവർക്ക് തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ മന്ത്രം തെറ്റുകൂടാതെ ജപിക്കുന്ന ഒരുവൻ കൃഷ്ണനോടുള്ള അവന്റെ പ്രേമം വർദ്ധിപ്പിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രേമപുമാർത്തോ മഹാൻ. പരമദിയോതകൃഷ്ണനായ ഭഗവാനോട് മമതയും സ്നേഹവും വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം ഒരുവന്റെ മുഖ്യ താല്പര്യം. വലിയൊരു പരപ്പെട്ടാണ് ഒരു പേജ് കൂടിയിട്ട്. ഇത് സംബന്ധിച്ച് ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ശ്രീമദ് ഭാഗവത്തിൽ 11, 19, 24 നിന്നും താഴേക്ക് എടുക്കുന്ന ശ്ലോകം ഉദ്ധരിച്ചിരിക്കുന്നു. ഏവം ധർമ്മേർ മനുഷ്യാണാം ഉദ്ധവാത്മനിവേദിനാം മയി സഞ്ജായിതേ ഭക്തി കോ അന്യേ അർത്ഥോ അസ്യാവശിഷ്യതേ. ഏവം ധർമ്മേർ മനുഷ്യാണാം ഉദ്ധവാത്മനിവേദിനാം മയി സഞ്ജായിതേ ഭക്തി കോ അന്യോ അർത്ഥോ അസ്യാവശിഷ്യതേ. പ്രിയപ്പെട്ട ഉദ്ധവ, ഒരുവനെ അവനിൽ നിദ്ര കൊള്ളുന്ന എന്നോടുള്ള ഭക്തി ഉണർത്താൻ എന്തിനാലാണോ കഴിയുന്നത്, അതാണ് മനുഷ്യ സമൂഹത്തിന്റെ പരമോന്നതമായ ധാർമ്മിക സമ്പ്രദായം. പക്ഷേ സമ്പ്രദായം ഈ ശ്ലോകത്തിൽ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഭക്തി എന്ന പദത്തെ പ്രേമവിവോക്തഃ ഖഃ അന്യഃ അർത്ഥഃ അസ്യഃ. ഭക്തിയുള്ളിടത്ത് മോക്ഷത്തിന്റെ ആവശ്യം എന്തെന്ന ചോദ്യത്തോടെ വ്യാഖ്യാനിക്കുന്നു. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പത്മപുരാണത്തിൽ നിന്നുള്ള ഈ ശ്ലോകവും ഉദ്ധരിക്കുന്നു. നാമാപരാധയുക്താനാം നാമാനി ഏവ ഹരന്ത്യകം
അവിശ്രാന്തി പ്രയുക്താനി താനി ഏവാർത്ഥകാരണി ച നാമാപരാധയുക്താനാ നാമാനി ഏവ ഹരന്ത്യകം. അവിശ്രാന്തി പ്രയുക്താനി താനി ഏവാർത്ഥകാരണി ച. ഹരേ കൃഷ്ണ മന്ത്രജപത്തിന്റെ ആരംഭത്തിൽ ഒരുവന് തെറ്റുകൾ പറ്റിയാലും വീണ്ടും വീണ്ടും ജപിക്കുന്നതിലൂടെ അവന് തെറ്റുകൾ ഇല്ലാതാകും. പാപക്ഷയഭവതി സ്മരതാം തം അഹർനിശം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശുപാർശ പിന്തുടർന്ന് ഒരുവൻ പകലും രാത്രിയിലും മഹാമന്ത്രം ജപിക്കുന്ന പക്ഷം അവൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാകും. താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകം ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ധരിച്ചിട്ടതാണ്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. കലഹത്തിന്റെയും കാപട്യത്തിന്റെയും യുഗത്തിൽ ഭഗവാന്റെ ദിവ്യനാമജപമല്ലാത്ത മോക്ഷത്തിന് മറ്റൊരു മാർഗവുമില്ല. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശുപാർശകൾ കർശനമായി പാലിക്കുന്ന പക്ഷം അവരുടെ പദവി എല്ലായ്പ്പോഴും സുരക്ഷിതമായിരിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമേ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരുരാജ് കി ജയ. പരിക്രമവന്ദേ. ഇവിടെ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് അത്രയും മഹത്തരമായിട്ടുള്ളതാണെന്ന് യമരാജൻ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു എന്താണ് ഈ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം, അല്ലെ? എന്താണ് അതിന്റെ പരിപൂർണത, അല്ലെ? എന്താണ് ധർമ്മം എന്ന് പറയുകയുണ്ടായി, അല്ലെ? എന്താണ് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ. അതാണ് ഇവിടെയുള്ള ഒരു മനുഷ്യന്റെ യഥാർത്ഥ ധർമ്മം എന്ന് പറഞ്ഞു, അല്ലെ? നേരത്തെ പറഞ്ഞു മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി, അല്ലെ, മനുഷ്യർക്ക് ഉയർന്ന ബുദ്ധി നൽകിയിരിക്കുന്നു. എന്തിനാണത്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭക്തിത സേവനങ്ങളിൽ ഏർപ്പെടാനുമായിട്ടാണ്, അല്ലെ? ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം പറയുന്നത് അത്രയും സ്നേഹമുള്ളതാണ് യമരാജന് യമ കിങ്കരന്മാർ, യമ ഭടന്മാർ, അല്ലെ? എന്താണ് അതുകൊണ്ട് വിളിക്കുന്നത്?
എന്റെ പുത്രന്മാരെ പോലെ നല്ലവരായ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ഭഗവാന്റെ ദിവ്യനാമകീർത്തനം എത്ര മഹത്തരമാണെന്ന് നോക്കുക. മഹാപാപിയായിരുന്ന അച്ചാമിളൻ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുകയാണെന്ന് അറിവില്ലാതെ അവന്റെ പുത്രനെ വിളിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിരുന്നാലും ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചതിലൂടെ അവൻ നാരായണനെ സ്മരിക്കുകയാൽ തൽക്ഷണം മൃത്യുപാശത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. അജാമിളനെ കൊണ്ടുപോകാൻ വന്നപ്പോഴേ അല്ലെ വിഷ്ണുദൂതന്മാര് വന്നിട്ട് തടയുകയുണ്ടായി അല്ലെ. ഓ യമകിങ്കരന്മാർക്ക് ഉണ്ടായിരുന്ന ഡൗട്ട്, എന്തെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും പ്രായശ്ചിത്തം ചെയ്യണം അല്ലെ. ചിത്രഗുപ്തൻ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു പ്രായശ്ചിത്തവും ഇയാള് ചെയ്തിട്ടില്ല നേരത്തെ അല്ലെ. എത്രയോ പാപങ്ങൾ ചെയ്ത് കൂട്ടിയോ ഒരു പ്രായശ്ചിത്തം പോലും ചെയ്തിട്ടില്ല. നേരത്തെ പറഞ്ഞു ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞ പ്രകാരം പലതരത്തിലുള്ള പ്രായശ്ചിത്തങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം അല്ലെ. പലതരത്തിലുള്ള വ്രതങ്ങൾ എടുക്കുക അല്ലെ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. പകല് മാത്രം കഴിച്ചിട്ടുള്ള, അങ്ങനെ പകലൊന്നും കഴിക്കാത്ത രാത്രിയിൽ കഴിക്കുന്നു, അങ്ങനെ പലതരത്തിലും ആൾക്കാർ വ്രതങ്ങൾ എടുക്കും അല്ലെ. ഓരോ ദിവസങ്ങളിൽ വ്രതങ്ങൾ എടുക്കും. അപ്പൊ അതൊക്കെ എന്താണ്, ഓരോരോ പാപ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് പ്രായശ്ചിത്തം അല്ലെ. ഇങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല അജാമിളൻ ഇതുവരെയായിട്ടും അല്ലെ. എന്നിട്ടും എങ്ങനെയാണ് അദ്ദേഹം ഈ പാപത്തിൽ നിന്നൊക്കെ മോചിതനായിട്ടുള്ളത് എന്നാണ് അവരുടെ ആശങ്ക അല്ലെ. അപ്പൊ അത് തീർത്തു കൊടുക്കുകയാണ് യമരാജന് ഇവിടെ. പലപ്പോഴും യമരാജനെ ഒരു എന്താ പറയുക നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് കാണുന്നത് അല്ലെ. യമരാജൻ എന്താ പറയാ ഒരു ഭീകര ജീവിയായിട്ട്, ഒരു എന്താ പറയാ കാളപ്പുറത്ത് കയറൊക്കെ എടുത്തിട്ട് വരുന്നു അല്ലെ, ഒരു ഭീകരനായിട്ടൊക്കെ വരുന്നതായിട്ടൊക്കെയാണ്. യമരാജൻ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്. ധർമ്മരാജൻ സൂര്യപുത്രനാണ്, സൂര്യദേവന്റെ പുത്രനാണ്. ഓ ധർമ്മം പാലിക്കുന്നവർക്ക് ധർമ്മരാജനാണ് അല്ലെ. യമനിയമങ്ങളൊക്കെ പാടെ ലംഘിക്കുന്നവർക്ക് യമരാജനാണ്. അവർക്ക് ഭയമാണ്. എന്നാൽ ധർമ്മങ്ങൾ പാലിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നവർക്ക് യമരാജനെ പേടിക്കാനായിട്ടില്ല അല്ലെ. അവര് ധർമ്മം പാലിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കാരാണ് ധർമ്മരാജൻ. രണ്ടും ഒന്ന് തന്നെ. എന്നാല് ധർമ്മം പാലിക്കുന്നവർക്ക് നല്ലവനായിട്ടാണ് അല്ലെ. എന്നാൽ യമനിയമങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് പാപപ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഭയപ്പെടേണ്ടതായിട്ടാണ്. നേരത്തെ നമ്മൾ 12 മഹാജനങ്ങളെ കുറിച്ച് പറഞ്ഞ പോലെ 12 മഹാജനങ്ങളില് ഒരാളാണ് ഭഗവാന് പ്രിയപ്പെട്ട ഭഗവാന്റെ ഭക്തനാണ് യമരാജൻ. നേരത്തെ വിഷ്ണുദൂതന്മാര് ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടാകാം, എന്താണ് വിഷ്ണുദൂതന്മാര് വൈകുണ്ഠത്തില് വിഷ്ണുവിന്റെ ഭൃത്യന്മാരാണ്, ദാസന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ യജമാനെ പറ്റി പറയും, അവരുടെ യജമാനന്റെ നാമത്തിനെ ആ മഹത്വത്തെ കുറിച്ച് വിശദീകരിക്കുന്നതായിരിക്കാം അല്ലെ എന്ന് തോന്നാം. അങ്ങനെ തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി വ്യക്തമാക്കുന്നു അല്ലെ. യമരാജന്റെ ജോലി എന്താണ്? പാപികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ ശിക്ഷിക്കുകയാണ് അല്ലെ. അങ്ങനെ പാപം ചെയ്തവരെയൊക്കെ ശിക്ഷിക്കുന്ന ഒരാളുടെ അതിന് ചുമതല നൽകിയിട്ടുള്ള ഒരാളാണ് യമരാജൻ അല്ലെ. ആ യമരാജന്റെ തിരുമുഖത്ത് നിന്നാണ് ഭഗവാന്റെ മാഹാത്മ്യം വീണ്ടും ഒന്നുകൂടി ഉറപ്പിക്കുന്നത്. അതിന്റെ എത്രമാത്രം ശക്തമത്താണ് ഭഗവാന്റെ തിരുനാമം എന്നുള്ള കാര്യം നമുക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. പറഞ്ഞു കൊടുക്കുന്നത് യമകിങ്കരന്മാർക്കാണെങ്കിലും ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്, നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ തിരുനാമം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. കലികാലേ നാമരൂപേ കൃഷ്ണാവതാരം. കലിയുഗത്തിലെ ഭഗവാൻ തന്നെയാണ് നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചത്.
ഭഗവാനും തിരുനാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ശ്രീ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ നാമാഷ്ടകത്തിൽ പറയുന്നു, ഭഗവാനേക്കാളും കാരുണ്യമാണ് ഭഗവാന്റെ തിരുനാമം. നാമപ്രഭു, ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത് ഭഗവാനേക്കാളും കാരുണ്യമാണ്. ഭഗവാന്റെ സേവനങ്ങളിൽ എന്തെങ്കിലും അപരാധങ്ങൾ ചെയ്യുകയോ എന്തെങ്കിലും അപരാധങ്ങൾ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്താലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ എന്താണ്, അതൊക്കെ ഇല്ലാതായി തീരും. അതുപോലെ തന്നെ ഭഗവാന് നമ്മൾ പൂജകൾ ചെയ്യണമെങ്കിൽ ഇതിനൊക്കെ നമുക്ക് കുറച്ച് ശുദ്ധിയും കാര്യങ്ങളൊക്കെ വേണം അല്ലെ. എന്നാൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയുമില്ല. ആർക്കും എപ്പോഴും എവിടെ വെച്ചിട്ടും ജപിക്കാം അല്ലെ. എപ്പോഴൊക്കെ ജപിക്കാം എന്ന് ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നു. കായത്തെ ശൂയിത്തെ യഥാ തഥാ നാമലയ കാലദേശ നിയമനഹി സർവസിദ്ധിയായ. കായത്തെ ശൂയിത്തെ യഥാ തഥാ നാമലയ കാലദേശ നിയമനഹി സർവസിദ്ധിയായ. സ്ഥലകാല പരിഗണനയില്ലാതെ ഭക്ഷിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പോലും ദിവ്യനാമം കീർത്തനം ചെയ്യുന്ന ഒരുവൻ എല്ലാ പരിപൂർണതകളും നേടുന്നു. എപ്പോഴും വേണമെങ്കിലും ജപിക്കാമെന്നത്. ശ്രീചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, ബാത്റൂമിൽ പോയാലും എനിക്ക് ഭഗവാന്റെ നാമം വരുന്നു നാവിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് എനിക്ക് തോന്നുന്നു. ബാത്റൂമിൽ പോലും അവിടുന്ന് പോലും ജപിക്കാതിരിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന തന്റെ വൃത്യനായിട്ടുള്ള ഗോപാൽ എന്ന് പറയുന്ന ആ ഒരു ഭക്തനോട് പറയുക. ആ ഭക്തൻ പറഞ്ഞു, അതിനെന്താണ്, ഭഗവാന്റെ തിരുനാമം ഭഗവാനും പരമപവിത്രമായിട്ടുള്ളതാണ്, അതിനൊരു അശുദ്ധവും ഇല്ല അല്ലെ. അതുകൊണ്ട് തന്നെ ബാത്റൂമിലും ജപിക്കാം ഭഗവാന്റെ നാമം എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു, നീ തന്നെയാണ് എന്റെ ഗുരു, ഇന്ന് മുതൽ നീ ഗോപാൽ ഗുരു എന്നറിയപ്പെടുമെന്ന്. എന്താണ്, ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ, ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചത്. അപ്പോ മഹാപ്രഭു വെറുതെ പറഞ്ഞു, ഇങ്ങനെ എന്താണ്, ബാത്റൂമിൽ നിന്ന് ജപിക്കാനായിട്ട് തോന്നുന്നു, അവിടുന്ന് എനിക്ക് നാമം ജപിക്കാതിരിക്കാൻ ആവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്, ബാത്റൂമിലും ജപിക്കാം, എവിടെയും ജപിക്കാം. ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാമെന്ന്. എന്നാൽ ഇതില് പലർക്കും വിശ്വാസമില്ല. പലർക്കും വലിയ വലിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്താലേ അവർക്കൊരു തൃപ്തിയാവുള്ളൂ. ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ്, അങ്ങനെ പ്രശ്നമാണ്, ഇങ്ങനെ പ്രശ്നമാണ്, അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് സാരമില്ല, അതൊക്കെ നമ്മുടെ കർമ്മഫലമാണ്, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക എപ്പോഴും എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു തൃപ്തി ഉണ്ടാകും. അവരുടനെ ജ്യോത്സ്യന്റെ അടുത്തേക്ക് ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് ജ്യോത്സ്യൻ കുറെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന പൂജ ചെയ്യണം, ആ പൂജ ചെയ്യണം, ഈ പൂജ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാകുമ്പോൾ അവർക്കൊരു തൃപ്തിയാവും. കുറച്ച് സന്തോഷിച്ചിട്ട് ജ്യോത്സ്യന് കുറച്ച് പൈസയൊക്കെ കൂടുതൽ കൊടുക്കും. കാരണം അവിടെ പോയിട്ട് ഇസ്കോണിൽ പോയിട്ട് അവര് പറയുന്ന ഹരേ കൃഷ്ണ ജപിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോഴെന്താണ്, ഇദ്ദേഹം കുറെ പൂജകൾ ചെയ്യാനും പരിഹാരങ്ങൾ ചെയ്യാനൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി, സമാധാനമായി എന്നൊക്കെ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് നെട്ടോട്ടോടും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പ്രഭുപാദര് ഇതിന്റെ ഭാവാർത്ഥത്തില് കാണാൻ നമുക്ക് ഈ 2 ശ്ലോകങ്ങളിലും
രണ്ട് ശ്ലോകങ്ങളുടെ ഭാവാർത്ഥത്തിൽ നമ്മളിപ്പോ എടുത്തിട്ടുള്ളത് 23, 24 ശ്ലോകങ്ങളുടെ രണ്ടിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനെ പറ്റി. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, എന്റെ ഗുരു ഈ ശ്ലോകം ഒരു കണ്ട ആഭരണമായിട്ട് ധരിക്കുവാനായിട്ട് എന്റെ ഗുരു എന്നോട് പറഞ്ഞു എന്ന് പറയും. എന്താണ് ശ്ലോകം? ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്ത്യേവ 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 ഗതിരന്യത. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്? ഈ ശ്ലോകം കഴുത്തിലൊരു മാലയായിട്ട് ധരിക്കുവാൻ, ഒരു കണ്ട ആഭരണമായിട്ട് ധരിക്കണമെന്ന് എന്റെ ഗുരു പറഞ്ഞു എന്ന്. ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക. ഈ കലിയുഗത്തില് വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല എന്ന് ബൃഹത് നാരദീയ പുരാണം പറയുന്നു. ഒരേ കാര്യം തന്നെ ഇവിടെ 3 പ്രാവശ്യം എടുത്തു പറയുകയാണ് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നുകൂടി നല്ലോണം ഉറപ്പിക്കുവാനായിട്ട്. വേറെ ഒന്നുമില്ല അല്ലെ. നമ്മൾ ഒരു കാര്യം, വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്താണ്? വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അങ്ങനെയാണ്, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം അല്ലെ. അതുപോലെ ഇവിടെ പറയുന്നു, ഹരിയുടെ നാം ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഇത് മാത്രമേ ഈ കലിയുഗത്തിൽ വർക്ക് ചെയ്യുള്ളൂ. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല. ഇവിടെ ഈ കലിയുഗത്തില് ഓരോരോ യുഗത്തിനും ഓരോ യുഗധർമ്മങ്ങൾ പറഞ്ഞിരിക്കുന്നു അല്ലെ. സത്യയുഗത്തില് ചെയ്തിട്ടുള്ള പോലെ തപസ്സുകൾ ചെയ്യാനോ ധ്യാനങ്ങൾ ചെയ്യാനോ ഒന്നും ഇന്നുള്ള സാഹചര്യങ്ങളില്ല അല്ലെ. എന്തിന് വീട്ടിൽ പോലും സമാധാനമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് നാമം ജപിക്കാന്ന് വിചാരിച്ചാൽ പോലും സാധിക്കില്ല അല്ലെ. പിന്നെയാണ് ധ്യാനിക്കാൻ, സാധ്യമല്ല അല്ലെ. ത്രേതായുഗത്തിൽ ചെയ്തിട്ടുള്ള പോലെ യത്നങ്ങൾ ചെയ്യാനോ ഒന്നും തന്നെ സാധ്യമല്ല. എന്താണ്? അങ്ങനെ നല്ല രീതിയിൽ യത്നങ്ങൾ ചെയ്യാനായിട്ട് അറിയുന്ന പുരോഹിതന്മാരില്ല. ഇനി അഥവാ പുരോഹിതന്മാരുണ്ടായാൽ തന്നെയും പരിശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ ലഭിക്കുക വളരെ പ്രയാസമാണ് അല്ലെ. പശുവിൻ നെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്നത് എന്താണെന്ന് ലാബിലൊക്കെ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് അതിൽ ചേർത്തിട്ടുള്ളത് അല്ലെ. അതേപോലെ എന്തായാലും പാലായാലും തൈരായാലും മറ്റുള്ള എന്ത് വസ്തുക്കളായാലും പൂജയ്ക്ക് ഉപയോഗിക്കാനായിട്ടുള്ള വസ്തുക്കളൊക്കെ കഴിഞ്ഞാൽ അത്രയും പരിശുദ്ധമായിട്ടുള്ള വസ്തുക്കളൊക്കെ വളരെ ചുരുക്കം മാത്രമേ ലഭിക്കുള്ളൂ. വളരെ പ്രയാസമാണ് അങ്ങനെ ലഭിക്കുക തന്നെ. ഇനി അതുപോലെ വിഗ്രഹാരാധന അല്ലെ. ദ്വാപരയുഗത്തിൽ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു വിഗ്രഹാരാധനയൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ആൾക്കാർക്ക് ഇന്ന് സമയമില്ല. എപ്പോഴും ബിസിയാണ് അല്ലെ. ജോലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ബിസിയാണ് അല്ലെ. അപ്പൊ ഓരോരോ യുഗത്തിനും ഓരോ യുഗധർമ്മങ്ങളുണ്ട്. അപ്പൊ ഈ കലിയുഗത്തിന് പറഞ്ഞിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമ ജപം അല്ലെ. അതുകൊണ്ട് പറഞ്ഞു, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് പരിപൂർണമായിട്ടുള്ള വിജയമായിരിക്കില്ല. പലരും അങ്ങനെ ആശ്വസിക്കും, ഞാൻ ഇന്ന പൂജകളൊക്കെ ചെയ്തു, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് എന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. പൂജകളൊന്നും ചെയ്താൽ തീരുന്നതല്ല ഈ പ്രശ്നങ്ങൾ. എന്താണ് ഇത്? നമ്മൾ ഇവിടെ ജനിക്കുമ്പോഴേ നമ്മുടെ കൂടെ വന്നിട്ടുള്ളതാണ് പ്രശ്നങ്ങൾ അല്ലെ. നമ്മുടെ കർമ്മഫലം, പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലങ്ങളാണ് നമ്മളിവിടെ ദുരിതങ്ങളായിട്ട് അനുഭവിക്കുന്നത് അല്ലെ. അത് മാറ്റാനായിട്ട് വേറെ യാതൊരു വഴിയുമില്ല. ഒരു വഴി മാത്രമേ ഉള്ളൂ അല്ലെ. എന്താണ്? ഭഗവാന്റെ ദിവ്യനാമ ജപം. കലിയുടെ യുഗത്തിൽ മോചനത്തിന് വേണ്ടി എല്ലാ വൈദികാചാരങ്ങളും അനുഷ്ഠിക്കുവാൻ ആരാലും ആവില്ല. അത് അങ്ങേയറ്റം ദുഷ്കരമാണ്. അതിനാൽ കലിയുടെ യുഗത്തിൽ ദിവ്യനാമം ജപിക്കുവാൻ എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ ആചാര്യന്മാരും ശുപാർശ ചെയ്യുന്നു. ഇതാണ് പ്രഭാതർ പറയുന്നു, ഈ കലിയുഗത്തിലെ വേറെ എന്തെങ്കിലും വൈദിക ആചാരങ്ങളും യജ്ഞങ്ങളും മറ്റുള്ള തപശ്ചര്യകളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അനുഷ്ഠിക്കുവാൻ ആരാലും ആവില്ല എന്ന്. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാൻ. എവിടെ വേണമെങ്കിലും ജപിക്കാം, എപ്പോഴും വേണമെങ്കിലും ജപിക്കാം. ഓഫീസിലായാലും എവിടെയും ജപിക്കാം. ചില ആൾക്കാരൊക്കെ എന്താണ്
മാസ്ക് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ആർക്കും തിരിയില്ല ചുണ്ടനങ്ങുന്ന സുഖം അല്ലേ. എല്ലാ സമയത്തും ഭഗവാന്റെ നാമം ജപിക്കുക, യാത്ര ചെയ്യുമ്പോഴായാലും ഓഫീസിലായാലും തിന്നുമ്പോഴായാലും അല്ലെ, എന്താ പറയുന്നത്, കായിക ശൂയിത്തെ അല്ലെ, എപ്പോഴും ഉറങ്ങുമ്പോഴും കഴിക്കുമ്പോഴും ഒക്കെ ജപിക്കാമെന്ന്. ഓ അതുകൊണ്ട് ഈ യമരാജൻ തന്നെ പറഞ്ഞു തരുന്നു നമുക്ക് ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം അല്ലെ. യമരാജന്റെ ഡ്യൂട്ടി എന്താണ്? എല്ലാ പാപികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ ശിക്ഷിക്കുകയാണ് അല്ലെ. യമരാജൻ പോലും ഭഗവാന്റെ ഭക്തന്മാരും അത്യന്തം കാരുണ്യം കാണിക്കുന്നവരാണ് അല്ലെ. യമരാജൻ സാധാരണ രീതിയിൽ ഓരോരോ ആൾക്കാരും ഓരോരോ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഓരോ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് അല്ലെ. അപ്പോ ഓരോരോ ആൾക്കാരും അവർക്ക് നല്ലത് വരേണ്ട കാര്യങ്ങളാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. ഓരോരോ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഷോപ്പ് തുറന്ന ഉടനെ കുറെ ബത്തിയൊക്കെ കത്തിച്ച് കർപ്പൂരൊക്കെ കത്തിച്ചിട്ട് പ്രാർത്ഥിക്കും അല്ലെ, ഇന്ന് നല്ല ബിസിനസ് ഉണ്ടാവണം അല്ലെ. ഡോക്ടറും പ്രാർത്ഥിക്കും, എനിക്കിന്ന് കുറെ ഹോസ്പിറ്റലൊക്കെ നല്ല പൂജയൊക്കെ ചെയ്തിട്ട് അവരും പ്രാർത്ഥിക്കും, കുറെ രോഗികൾ വരണം ഇന്ന് അല്ലെ, നല്ല പണം ഉണ്ടാവണം ഇതൊക്കെ നടത്താനായിട്ട്. അപ്പൊ അങ്ങനെ ഓരോരോ ആൾക്കാരും അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പോ അത് അങ്ങനെ നോക്കിയാല് ഓരോരോ ആൾക്കാരും അവരുടെ താല്പര്യത്തിനാണ് മുൻനിർത്തുന്നത് അല്ലെ. ഇപ്പൊ യമരാജന്റെ ഡ്യൂട്ടി എന്താണ്? പാപികളായിട്ടുള്ള അവരൊക്കെ കൊണ്ടുപോയിട്ട് നരകത്തിൽ കൊണ്ടുപോയിട്ട് ശിക്ഷിക്കുക എന്നുള്ളതാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ള സേവനം അല്ലെ. എങ്കിലും യമരാജൻ അത്രയും കാരുണ്യമാണ്. അതുകൊണ്ട് എന്താണ് പറയുന്നു, എല്ലാവരോടും ഭഗവാന്റെ തിരുനാമം ജപിക്കുവാൻ, ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ പ്രാധാന്യം, അതിന്റെ മഹാത്മ്യം യമരാജൻ തന്നെ പറഞ്ഞു. ഇനി കുറച്ച് മുന്നോട്ട് വരുന്ന ശ്ലോകങ്ങളിൽ പറയും ആരെയൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്ന് യമകിങ്കരന്മാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ആരാണോ ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പോലും നമസ്കരിക്കാത്തത്, ആരാണോ ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ഉച്ചരിക്കാത്തത്, ആരാണോ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാതെ അങ്ങനെയുള്ള ഭക്തിത സേവനങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത എല്ലാ പാപികളായിട്ടുള്ളവരെയും എന്റെ മുന്നിലേക്ക് പിടിച്ചു കൊണ്ടുവരാനായിട്ട് യമകിങ്കരന്മാർക്ക് നിർദ്ദേശം നൽകുന്നത്. എന്നാൽ ആരാണോ ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്നത് അവന്റെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത് എന്ന് വാണിംഗ് കൊടുക്കുകയും ചെയ്യും. 24-ാമത്തെ ശ്ലോകം അല്ലെന്താ പറയുന്നത്? അതുകൊണ്ട് ഭഗവാന്റെ നാമങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളും കീർത്തിക്കുന്നതിലൂടെ ഒരുവൻ അവന്റെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് മനസ്സിലാക്കുന്നു. പാപങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടാൻ ശുപാർശ ചെയ്യപ്പെട്ടുള്ള ഏക പ്രക്രിയ ഇതാണ്. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഉച്ചാരണ ശുദ്ധിയോടെ അല്ലെങ്കിൽ പോലും അപരാധരഹിതമായി കീർത്തിക്കുന്ന പക്ഷം അവന് ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തി ലഭിക്കും. ഉദാഹരണത്തിന് അജാമിളൻ മഹാപാപിയായിരുന്നിട്ടും മരണസമയത്ത് അവന്റെ പുത്രനെ വിളിക്കുകയായിരുന്നെങ്കിലും ദിവ്യനാമം ഉച്ചരിച്ചതിനാൽ പൂർണ്ണമോക്ഷം നേടി. എന്തുകൊണ്ടെന്നാൽ ആ ഉച്ചാരണത്തിലൂടെ അവൻ നാരായണന്റെ നാമം സ്മരിക്കുകയായിരുന്നു. യമകിങ്കരന്മാരുടെ ഡൗട്ട് ക്ലിയർ ആക്കി കൊടുക്കുകയാണ് അല്ലെ. വ്യക്തി പ്രായശ്ചിത്വമൊന്നും ചെയ്തില്ല ഇതുവരെ ആയിട്ടും പിന്നെ എങ്ങനെയാണ് ഇയാള് കുറ്റവിമുക്തനാവുന്നത്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാവുന്നത്? ഇതായിരുന്നു യമകിങ്കരന്മാരുടെ സംശയം അല്ലെ. അതില്ലാതാക്കി തീർക്കുകയാണ്. എന്താ പറയുന്നത്? ഭഗവാന്റെ ദിവ്യനാമം അല്ലെ അത്രയും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഉച്ചാരണ ശുദ്ധിയോടെ അല്ലെങ്കിൽ പോലും അപരാധരഹിതമായി കീർത്തിക്കുന്ന പക്ഷം അവര് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ലഭിക്കും. ഉച്ചാരണ ശുദ്ധി ഒന്നും ഉണ്ടാവണമെന്നില്ല അല്ലേ. നേരത്തെ പറഞ്ഞു, അവിടെ മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു തന്റെ ഏറ്റവും ഇളയ മകനായിട്ടുള്ള നാരായണൻ അല്ലേ. അവനെയാണ് വിളിച്ചത്. എങ്കിലും അതെന്താണ്? ആ നാമം ഭഗവാന്റേതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അതിന്റെ ബെനിഫിറ്റ് ലഭിക്കുകയും ചെയ്യും. നേരത്തെ നമ്മൾ വിഷ്ണുദൂതന്മാര് പറയുന്ന ശ്ലോകം നമ്മൾ പഠിക്കുകയുണ്ടായി. വിഷ്ണുദൂതന്മാര് പറയുന്ന നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നേരത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകത്തിൽ അവർ 6:2:18 നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി.
6 18 14 പറയുന്നത്. 6:2-14 നേരത്തെ വിഷ്ണുദൂതന്മാര് പറയുകയുണ്ടായി അല്ലെ. സാങ്കേത്യം പാരിഹാസ്യം വാസ്തോപം ഹേളനമേവ വാ വൈകുണ്ഠം നാമഗ്രഹണാമശേഷാഗഹരം വിദുഹു. ഒരുവൻ ഭഗവാന് ദിവ്യനാമം നേരിട്ടോ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിന് തമാശ രൂപേണയോ സംഗീതാസ്വാദനത്തിനോ നിന്ദാരൂപേണയോ കീർത്തിക്കുന്ന പക്ഷം അവൻ അപരിമേയമായ പാപത്തിന്റെ ഫലങ്ങളിൽ നിന്നും തൽക്ഷണം മുക്തനാകും. എല്ലാ ശാസ്ത്ര പണ്ഡിതന്മാരാലും അംഗീകരിക്കപ്പെട്ടതാണ്. ഇത് വിഷ്ണുദൂതന്മാര് നേരത്തെ പറഞ്ഞതാണ് കാര്യം അല്ലെ. സാങ്കേത്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവാൻ. നേരിട്ട് ജപിക്കുന്നതായാലോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിനായിട്ടായാലും തമാശ രൂപത്തിലായാലും സംഗീതാസ്വാദനം നിന്ദാരൂപത്തിലായാലും കീർത്തിക്കുന്ന പക്ഷം എല്ലാ പാപത്തിൽ നിന്നും മുക്തനാവും എന്നത്. അപ്പൊ ഇവിടെ നേരിട്ടിട്ടല്ല അല്ലെ, ഭഗവാന്റെ നാമമായിട്ട് ജപിച്ചു എങ്കിലും അത് തന്റെ മകനെ വിളിച്ചുകൊണ്ടായിരുന്നു അല്ലെ. ആ കിങ്കരന്മാരെ കണ്ട് ഭയന്നിട്ട് മകനെയാണ് വിളിച്ചത് അല്ലെ. എപ്പോഴും മകനെ വിളിച്ച് അജാമിളൻ അറിയാതെ തന്നെ അവന്റെ പാപങ്ങളൊക്കെ നേരത്തെ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അജാമിളൻ അറിയുന്നില്ല ഇത് ഭഗവാന്റെ നാമമാണ് ഞാൻ വിളിക്കുന്നതെന്നും എന്റെ പാപങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അജാമിളൻ പോലും അറിയാതെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഒരു സുപ്രഭാതത്തില് എന്താ പറയാ, നമ്മളെല്ലാ പാപത്തിൽ നിന്നും മുക്തനായി എന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മൾ നിരന്തരം നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക അല്ലെ. പതുക്കെ പതുക്കെ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി തീരും തീർച്ചയായിട്ടും. അപ്പൊ നേരത്തെ വിഷ്ണുദൂതന്മാര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി യമരാജൻ ഒന്നുകൂടി ഇവിടെ ഉറപ്പിക്കുന്നു അല്ലെ. അതാണ് അവന്റെ മകനെയാണ് വിളിച്ചതെങ്കിലും ഇത് ഭഗവാന്റെ ദിവ്യനാമമായത് കൊണ്ട് തന്നെ അവനെ മോചനത്തിന് അർഹനാണ് എന്ന് പറയും. നേരത്തെ പറഞ്ഞു അല്ലെ, ചാമ്പളൻ കുട്ടിക്കാലത്ത് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്നു അല്ലെ. പിന്നീട് ആ ഒരു മോശപ്പെട്ട ഒരു രംഗം കാണുകയും അങ്ങനെ അതിലാകൃഷ്ടനാകുകയും മതപ്പതിച്ചു പോവുകയുമാണ് ഉണ്ടായത് അല്ലെ. പ്രഭാതരിയുടെ ഭാവാർത്ഥത്തില് ഭഗവാന്റെ തിരുനാമത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ശപിക്കുക പോലും ഉണ്ട്. ഒരിക്കലേ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ പിതാവിന്റെ സഭയിലെ ഹരിദാസ് ഠാക്കൂറിനെയാണ് ശപിച്ചിട്ടുള്ളത്. നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ ഒരിക്കലേ നാമത്തിന്റെ മഹാത്മ്യം പറയുന്നുണ്ട്. നേരത്തെ ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞതായിട്ട് നമ്മൾ പറയുകയുണ്ടായി അല്ലെ. ചൈതന്യ മഹാപ്രഭു ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ മ്ലേച്ഛരും യവനരൊക്കെ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്നവരും മറ്റുള്ള പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ മോചനം ലഭിക്കുമെന്ന് ചോദിക്കും. അപ്പോ അതിനുത്തരമായിട്ട് ഹരിദാസ് ഠാക്കൂർ പറയുന്നത് അവര് ഹറാം തൊട്ടുകൂടാത്തത് എന്ന് പറയുമ്പോൾ, ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൊട്ടുകൂടാത്തത്, സ്പർശിച്ചുകൂടാത്തത്, മോശപ്പെട്ടുള്ള എന്ന അർത്ഥത്തിൽ പറയും. ഓരോരോ വസ്തുക്കളെ ചില ആൾക്കാരൊക്കെ കാണാം, നായ്ക്കളെയൊക്കെ കണ്ട ഹറാമാണ് അല്ലെ. അപ്പോ ഹറാം എന്ന് പറയുമ്പോൾ ഹരിദാസ് ഠാക്കൂർ പറയുന്നു ഭഗവാൻ രാമ എന്ന് വിളിക്കുന്നതായിട്ട് കണക്കൂട്ടിയിട്ട് കാരുണ്യം നൽകും അവർക്കും എന്ന് പറയും. ഹറാം എന്നുള്ള ഒറ്റ വേട പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ എന്താ കണക്കൂട്ടുന്നത്? ഹേ രാമ എന്ന് എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കാരുണ്യം നൽകുന്നു. അപ്പോ ഇതുപോലെ ഹരിദാസ് ഠാക്കൂർ രഘുനാഥ് ദാസ് ഗോസ്വാമിയുടെ വീട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പിതാവിന്റെ കൂടെയുള്ള സാധുക്കളും മറ്റുള്ളവരൊക്കെ വന്നപ്പോൾ, ബ്രാഹ്മണരൊക്കെ വന്നപ്പോൾ അവിടെ വെച്ചിട്ടും ഇങ്ങനെ നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞപ്പോൾ ഭഗവാന്റെ തിരുനാമജപം ഒന്നുകൊണ്ടും തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാവും എന്ന് പറയുകയുണ്ടായി. ഈ സ്മാർത്ഥ ബ്രാഹ്മണരൊക്കെ പലതരത്തിലുള്ള
പൂജകളും യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഈ പാപങ്ങളൊക്കെ ഇല്ലാതാക്കാൻ. അപ്പൊ അവരോടൊക്കെയാണ് പറയുന്നത് വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയാണെങ്കിൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാവും, മുക്തി നേടാനും സാധിച്ചു, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും സാധിക്കും എന്നുള്ള കാര്യം പറയും. ഉടനെ അവർക്ക് ദേഷ്യം വരികയുണ്ടായി. ഹരിദാസ് ഠാക്കൂറിനെ നിന്ദിക്കുകയുണ്ടായി. ഓ അവർക്കൊക്കെ എന്താണ് ഈസി ആയിട്ടുള്ള വഴി പറഞ്ഞു കൊടുത്താൽ അവർക്ക് അതിൽ താല്പര്യമില്ല. അവർക്ക് എന്താണ് കുറച്ച് എന്താ പറയാ യത്നങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെ പൂജകൾ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അതിന് ഫലം ലഭിക്കൂ എന്നാണ് അവരുടെ ധാരണ. അപ്പൊ അതിന് ഹരിദാസ് ഠാക്കൂർ ധാരാളം ശാസ്ത്രങ്ങളും വിശദീകരണം അല്ലെ നമ്മളിപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞ കാര്യം അല്ലെ, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ. അങ്ങനെ ഭാഗവത്തിലും ധാരാളം കാര്യങ്ങൾ പറയുകയുണ്ടായി, ധാരാളം ശ്ലോകങ്ങൾ പറയുകയുണ്ടായി എന്ന് പ്രഭുപാദരുടെ വിശദീകരിക്കുന്നു. ഹരിദാസ് ഠാക്കൂറിന്റെ പ്രസ്താവനയുടെ സത്യത്തിൽ ശ്രീമദ് ഭാഗവത്തിന് നിരവധി ഉദ്ധരണികൾ പിന്തുണയ്ക്കും. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്ന കാര്യങ്ങൾ പ്രഭുപാദരുടെ വിശദീകരിക്കുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹരിദാസ് ഠാക്കൂർ ഒക്കെ പറഞ്ഞു. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നു, സങ്കീർത്തന ഹൈദേ പാപ സംസാരനാശന ചിത്തശുദ്ധി സർവഭക്തി സാധന ഉദ്ഗമ. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സങ്കീർത്തനത്തിലൂടെ ഒരുവനെ ഭൗതിക അസ്തിത്വമാകുന്ന പാപകരമായ അവസ്ഥയെ ഇല്ലാതാക്കുവാനും അശുദ്ധമായ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനും ഭക്തിയുത സേവനത്തിന്റെ വൈവിധ്യങ്ങളെയും ഉണർത്തുവാനും സാധ്യമാകും. അതുപോലെ തന്നെ അതിനടുത്ത ശ്ലോകത്തിലും പറയുന്നു, കൃഷ്ണ പ്രമോദ്ഗമ പ്രേമാമൃത ആസ്വാദന കൃഷ്ണ പ്രാപ്തി സേവാമൃത സമുദ്ര മഞ്ജന. നാമജപത്തിന്റെ ഫലമായി ഒരുവനിൽ കൃഷ്ണപ്രേമം ഉണരുകയും അവൻ അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി അവൻ കൃഷ്ണസംഗം നേടുകയും മഹാപ്രേമസാഗരത്തിൽ സ്വയം മുങ്ങിത്താഴുന്നത് പോലെ അവിടുത്തെ ഭക്തി സേവനത്തിൽ നിരതനാവുകയും ചെയ്യുന്നു. ധാരാളം ശ്ലോകങ്ങൾ ഈ നാമത്തിന്റെ മഹാത്മ്യം പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു, നാമസങ്കീർത്തന ഹൈതേ സർവാനർത്ഥനാശ സർവശുബോധയ കൃഷ്ണ പ്രേമര ഉല്ലാസ. ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവന് എല്ലാ അനഭികാമ്യമായ ശീലങ്ങളിൽ നിന്നും മുക്തനാകാൻ കഴിയും. എല്ലാ സൗഭാഗ്യങ്ങളും ഉണർത്തുന്നതിനും കൃഷ്ണപ്രേമ തരംഗങ്ങളുടെ പ്രവാഹത്തിന്റെ ആരംഭം കുറിക്കുന്നതിനുള്ള ഉപാധിയാണിത്. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ ഭഗവാൻ പറയുന്നത്, ഹർഷപ്രഭു കഹന ശുന സ്വരൂപ രാമരായ നാമസങ്കീർത്തന കലോ പരമ ഉപായ. അത്യാഹ്ലാദത്തിൽ മഹാപ്രഭു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സ്വരൂപ് ദാമോദര രാമാനന്ദരാരെ, ഈ കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏറ്റവും സരളമായ മാർഗം ദിവ്യനാമ കീർത്തനമാണെന്ന് അറിഞ്ഞാലും. സങ്കീർത്തന യജ്ഞേക്കാലോ കൃഷ്ണ ആരാധന സേതസുമേധാപായ കൃഷ്ണര ചരണ. ഭഗവത് നാമ സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കുക എന്നതാണ് ഈ കലിയുഗത്തിൽ കൃഷ്ണനെ ആരാധിക്കുവാനുള്ള പ്രക്രിയ. അതനുഷ്ഠിക്കുന്ന ഒരുവൻ തീർച്ചയായും വളരെ ബുദ്ധിമാനാണ്. അവൻ കൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളിൽ ആശ്രയം നേടുകയും ചെയ്യുന്നു. ഇതാണ് ഈ കലിയുഗത്തിലെ മോക്ഷത്തിനുള്ള ഒരേ ഒരു മാർഗമായിട്ട് പറയുന്നത് ഭഗവാന്റെ തിരുനാമജപമാണെന്നാണ് പറയുന്നത്.
ഇങ്ങനെ ധാരാളം ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവത്തിലും ഒക്കെ ആയിട്ട് ധാരാളം നാമത്തിന്റെ മഹിമയെ കുറിച്ചിട്ട് പറയുന്നു. ഇപ്പൊ ഇവിടെ ചില ശ്രീധരസ്വാമി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രഭുപാദൻ പറയുന്നു. ഒരുവൻ സന്ധ്യക്കും പ്രഭാതത്തിലും വളരെ ഭക്തിപൂർവ്വം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയാൽ അവനെ എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകാൻ കഴിയും. ഭഗവാന്റെ ദിവ്യനാമം അനുദിനം നിരന്തരം വളരെ ആദരപൂർവ്വം ശ്രവിക്കുന്ന പക്ഷം അവന് മോക്ഷം നേടാൻ കഴിയുമെന്ന് മറ്റൊരു ഉദ്ധരണിയിലും പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ എടുക്കാൻ പോകുന്ന ഭാഗങ്ങൾ ശ്രീമദ് ഭാഗവതം 6:31 നിന്നും ഇവിടെ വിശദീകരിക്കുന്നു. തസ്മാ സങ്കീർത്തനം വിഷ്ണോർ ജഗൻ മംഗളമംഹസാം അഹദാമപി കൗരവ്യാ വിദ്യ ഐകാന്തിക നിഷ്കൃതം. ഭഗവാന്റെ ദിവ്യ കർമ്മങ്ങളും നാമവും യശസ്സും രൂപവും നിരന്തരം കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ഒരുവൻ മോചിപ്പിക്കപ്പെടുമെന്ന് ഈ ഉദ്ധരണികളെല്ലാം തെളിയിക്കുന്നു. ഭഗവാന്റെ ദിവ്യനാമം വെറുതെ ഉച്ചരിക്കുന്നത് മാത്രം പര്യാപ്തമാണെന്ന് ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള അലം എന്ന പദം സൂചിപ്പിക്കുന്നു. ഈ വാക്ക് വ്യത്യസ്ത പ്രാധാന്യത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറയും. അലം എന്നതിന് ആഭരണം, പര്യാപ്തത, ശക്തി, സംയമനം എന്നീ അർത്ഥങ്ങളിലും ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനം ധാരാളം പര്യാപ്തമായതിനാൽ മറ്റൊരു പ്രക്രിയയുടെ ആവശ്യമില്ലെന്ന് ധരിപ്പിക്കുവാനാണ് ഇവിടെ അലം എന്ന് വാക്ക് ഉപയോഗിച്ചത്. ഒരുവന്റെ കീർത്തനം അപരിപൂർണമാണെങ്കിൽ പോലും അവൻ കീർത്തനം ചെയ്യുന്ന പക്ഷം എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനാകും. ഭഗവാന്റെ കീർത്തനം ചെയ്യുന്നതിന് അതിന്റെ രാഗോ താളോ ഇതൊന്നും അറിയില്ലെങ്കിലും എന്താണ്, വെറുതെ എന്ന് ചൊല്ലിയാൽ തന്നെ അവന്റെ പാപങ്ങളൊക്കെ ഇല്ലാതായിത്തീരും. കീർത്തനത്തിന്റെ ഈ ശക്തി അജാമിളന്റെ മോചനത്തോടെ തെളിയിക്കപ്പെട്ടു. ജാമിളൻ നാരായണന്റെ ദിവ്യനാമം ഉച്ചരിച്ചപ്പോൾ പരമോന്നതനായ ഭഗവാനെ സൂക്ഷ്മമായി സ്മരിച്ചിരുന്നില്ല. അവൻ സ്വന്തം പുത്രനെയാണ് സ്മരിച്ചിരുന്നത്. മരണസമയത്ത് അജാമിളൻ ശുദ്ധനായിരുന്നില്ല. തീർച്ചയായും കുപ്രസിദ്ധനായിരുന്ന മഹാപാപിയായിരുന്നു അവൻ. അതിലേറെ മരണസമയത്ത് ഒരുവന്റെ ശാരീരിക സ്ഥിതി വളരെ മോശമായിരിക്കുമെന്നതിനാൽ അത്തരമൊരവസ്ഥയിൽ അജാമിളിന് വ്യക്തമായി കീർത്തനം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നിരുന്നാലും ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചത് കൊണ്ട് അവന് മോക്ഷം ലഭിച്ചു. ആ സ്ഥിതിക്ക് പാപിയായ അജാമിളനെ പോലെ അല്ലാത്തവരുടെ കാര്യം എന്തു പറയാൻ? പ്രഭുപാദർ പറയുന്നു, അജാമിളിന് 88 വയസ്സായിരുന്നു നേരത്തെ പറഞ്ഞു അല്ലെ. 88 വയസ്സുള്ള ഒരു വ്യക്തി പൂർണ്ണ ആരോഗ്യവാനായിരിക്കില്ല അല്ലെ, പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോ ശരിയായ രീതിയിൽ ഉച്ചരിച്ച് എന്ന് വരില്ല എന്ന് പറഞ്ഞു. അതാണ് മുകുന്ദമാലയിൽ പറയുന്നത്. കുലശേഖര എന്താ പറഞ്ഞു? പ്രാണപ്രയാണ സമയേ കഫപാദ വിത്ത കണ്ടാവരോധന വിദോ സ്മരണ. കഫം, വാദം, പിത്തം ഇവയൊക്കെ വന്നിട്ട് അവസാന സമയങ്ങളാവുമ്പോൾ എനിക്ക് അങ്ങയുടെ നാമം ജപിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ ശരണം പ്രാപിക്കട്ടെ എന്ന് കുലശേഖര ആൾവാർ പറയും. എത്രയും വേഗം അങ്ങയുടെ അടുത്ത്. ഇപ്പോ അജാമിളന്റെ ആ ഒരു അവസ്ഥയിൽ പ്രഭാതരിയുടെ പറയുന്നു, അജാമിളൻ അത്രയും ശാരീരികമായിട്ടൊക്കെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ ഭഗവാനെ ആ സമയത്ത് സ്മരിച്ചില്ല. അല്ലെ, തന്റെ മകനെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാന്റെ പ്രത്യേക കാരുണ്യം ലഭിക്കുകയുണ്ടായി. അവനെ ആ യമകിങ്കരന്മാരിൽ നിന്നും രക്ഷപ്പെടുത്തുകയുണ്ടായി വിഷ്ണുദൂതന്മാർ വന്നിട്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന് യാതൊരു നിയമനിബന്ധനയും ഇല്ല എന്ന്. അവൻ പാപിയായാലും അല്ലെ, അശുദ്ധനായാലും എങ്ങനെയായാലും പ്രശ്നമില്ല, ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്നാണ് പ്രഭാതിൽ പറയുന്നു. അപ്പോ അജാമിളൻ ഇങ്ങനെയൊക്കെ ആയിട്ടും പാപിയായിട്ടും ശുദ്ധനായിരുന്നില്ല, ശരിക്കും ഭഗവാനെ സ്മരിച്ചില്ല, ശരിയായ രീതിയിൽ ഉച്ചരിച്ചില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു.
അപ്പോൾ പാപിയായ അജാമലിനെ പോലെ അല്ലാത്തവരുടെ കാര്യം എന്തു പറയാനെന്നത്? കഠിനമായ ഒരു പ്രതിജ്ഞയോടെ ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കീർത്തിക്കണമെന്ന് ചുരുക്കം. അപ്രകാരം ഒരുവന് കൃഷ്ണന്റെ കാരുണ്യത്താൽ മായയുടെ കുരുക്കുകളിൽ നിന്നും മോചിതനാകാം. രാമൻ ഇങ്ങനെയൊക്കെ പാപം ചെയ്തിട്ടായിട്ടും ഇത്രയും ദുരിത അവസ്ഥയിലൊക്കെ ആയിട്ടും അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്ന് പറയും. ഹരേ കൃഷ്ണ മന്ത്രജപം അപരാധങ്ങൾ വരുത്തുന്നവർക്ക് പോലും ശുപാർശ ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായി ജപിക്കുന്ന പക്ഷം അവർക്ക് ക്രമേണ തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ മന്ത്രം തെറ്റുകൂടാതെ ജപിക്കുന്ന ഒരുവൻ കൃഷ്ണനോടുള്ള അവന്റെ പ്രേമം വർദ്ധിപ്പിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രേമ പൂമാർത്തോ മഹാൻ, പരമദിവത്ത പുരുഷനായ ഭഗവാനോട് മമതയും സ്നേഹവും വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം ഒരുവന്റെ മുഖ്യ താല്പര്യം. അപ്പോ ചില ആൾക്കാരൊക്കെ പറയും ഞാൻ ഇപ്പോഴും അങ്ങനെ ജപിക്കണ്ടേ ആ ഒരു അവസ്ഥയിലൊന്നും അല്ല എന്നൊക്കെ പറയും. ചില ആൾക്കാർ ഇവിടെ അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ മാലയൊക്കെ പിടിപ്പിക്കാന്നൊക്കെ പറയും. ഇപ്പൊ വേണ്ട നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുവാനുണ്ട് എന്നൊക്കെ. ഓ എന്നാലും എങ്ങനെയൊക്കെ ഭക്തന്മാരൊക്കെ നിർബന്ധിച്ചിട്ടൊക്കെ പിടിപ്പിക്കും, ജപിപ്പിക്കും ഒക്കെ ചെയ്യും. അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ ഇപ്പൊ ഒരു മാല ജപിപ്പിക്കാറുണ്ട്. എന്നാണ് അങ്ങനെയെങ്കിലും അവർക്ക് ജപിക്കാൻ. എന്തായാലും പുറത്തു പോയാല് അവര് തീരെ ജപിക്കില്ല. എന്നാലും അമ്പലത്തിൽ വന്നാലും വൃന്ദാവനത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ജനങ്ങളൊക്കെ ഈ കലിയുഗ ജനങ്ങൾ വളരെ ബുദ്ധിമാന്മാരാണ് അല്ലെ. കുബുദ്ധി എന്നും പറയും. നല്ല കാര്യത്തിന് ഈ ബുദ്ധിയൊക്കെ ഭഗവാൻ തന്നിട്ടുള്ളത് എന്തിനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, അല്ല മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ കാണാം അവിടെ വെള്ളി ശനി ഞായറൊക്കെ വളരെ തിരക്കാണ്. ഇപ്പൊ ധാരാളം ആൾക്കാർ അവിടെ കൃഷ്ണ ബലറാം അമ്പലത്തിലൊക്കെ വരും. അവിടെ സങ്കീർത്തനമൊക്കെ ഉച്ചത്തിൽ നടക്കുന്നുണ്ടാവും. എന്നാൽ അതിന്റെ കൂടെ അവർ സങ്കീർത്തനം ചെയ്യുന്നില്ല. അവരവിടെ നിന്നിട്ട് സെൽഫി എടുക്കുന്നുണ്ടാവും, ഫോട്ടോ എടുക്കുന്നുണ്ടാവും, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അവരൊക്കെ കൊണ്ട് ജപിപ്പിക്കുവാൻ അവരൊരു ട്രിക്ക് ഉപയോഗിച്ചു. ഇവിടെ പ്രഭുപാദര് സമാധിയുടെ മേലെ ഞാൻ പറഞ്ഞു അവിടെ ആചാര്യന്മാരുടെയൊക്കെ ഫോട്ടോസും അവരുടെയൊക്കെ മൂർത്തികളും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അവരവിടെ എഴുതി വെച്ചു. പ്രഭുപാദര് സമാധിയുടെ അവിടെ സ്റ്റെയർ കേസ് കയറുന്ന അവിടെ എൻട്രൻസിലേക്ക് എഴുതി വെച്ചു, മ്യൂസിയം ഫ്രീ ആണ് എന്ന് പറഞ്ഞു. അവർക്ക് ഫ്രീ ആയിട്ട് ഈ മ്യൂസിയം ഒക്കെ നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ ബോർഡ് വെച്ചു. അപ്പൊ എല്ലാവരും ഇടിച്ച് കേരള അവിടേക്ക് എന്താണ് മ്യൂസിയത്തിൽ എന്തൊക്കെയോ കാണാനുണ്ട്. അപ്പൊ അവര് വേറെ എന്തെങ്കിലും പല കാര്യങ്ങളും കാണാനാണ് ഇവിടെ നമ്മുടെ ആചാര്യന്മാരുടെയൊക്കെ ഫോട്ടോസും മൂർത്തികളൊക്കെ. ഇത് അവർക്കറിയില്ല പുറത്തുള്ള. അപ്പൊ അവരങ്ങനെ എല്ലാവരും വരുമ്പോ സ്റ്റെപ്പ് കേട്ടിട്ട് അവിടെ ഹോളിന്റെ അടുക്ക് എത്തുമ്പോ എല്ലാവർക്കും ഒരു മാല കൊടുക്കും. അവിടെയൊക്കെ നമ്പർ ഇട്ട് വെച്ചിട്ട് 1, 2, 3 അങ്ങനെ 108 നമ്പർ. അപ്പൊ എല്ലാവരുടെ കയ്യിലും ഓരോ മാല കൊടുക്കും. ജപിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ നിർത്തി 108 അവിടെ എഴുതി വെച്ചിട്ടുള്ള അതിലേക്ക് കൂടി റൗണ്ടായിട്ട് വന്നിട്ട് ഇങ്ങനെ ആചാര്യന്മാരെയൊക്കെ ദർശിച്ചിട്ട് താഴേക്ക് ഇറങ്ങി. അപ്പൊ എന്തായാലും അതിനുള്ളിൽ കയറിയ ആൾക്ക് പിന്നെ പുറത്തേക്ക് പോകാൻ കഴിയില്ല. എന്താണ്, മുന്നിലുള്ള ആൾക്കാർ മൂവ് ആവുന്നതിനനുസരിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, പുറകിലോട്ട് വിടുകയില്ല അല്ലെ. അപ്പൊ അങ്ങനെ അവരെ കൊണ്ട് നാമം ജപിക്കുന്നത്. അങ്ങനെ 10,000-കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും നാമം ജപിക്കും. അങ്ങനെ ഈ കാലത്ത് അങ്ങനെ എന്തെങ്കിലും ട്രിക്കൊക്കെ ഉപയോഗിച്ചാലേ ആൾക്കാരെ കൊണ്ട് നാമം ജപിക്കാൻ. അപ്പൊ അത് വളരെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. അപ്പൊ ആൾക്കാരൊക്കെ തിരക്ക് കൂട്ടുന്ന ഫ്രീ മ്യൂസിയം. അപ്പൊ വേറെ എന്താ പറയാ, വേറെ സ്ഥലങ്ങളൊക്കെ വേറെ അമ്പലങ്ങളിലൊക്കെ അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വേറെ സമ്പ്രദായത്തിലുള്ള ആൾക്കാരുടെയൊക്കെ അമ്പലങ്ങളിലൊക്കെ കാണാം. അപ്പൊ അവർ വിചാരിച്ച അതുപോലെ എന്തൊക്കെയോ കാണാനുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് അവര് തിരക്ക് കൂട്ടിട്ട് അവിടെ എത്തുമ്പോ എന്താണ്, അവർക്ക് അജ്ഞാത സുഹൃതമാണ് കിട്ടുന്നത്. അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ
തിരുനാമം ജപിക്കുന്ന ഒരു മാല ഉണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ നമ്മുടെ അമ്പലത്തിൽ വരുന്ന ആൾക്കൊണ്ടൊക്കെ നാമം ജപിക്കാറ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അത് ജപിക്കുവാനായിട്ടോ അല്ലെ അതിനൊന്നും ഒരു വ്യവസ്ഥയുമില്ല, ശുദ്ധമാണ്, അങ്ങനത്തെ അവസ്ഥയിലാണ്. ചില ആൾക്കാരൊക്കെ പറയും ഞാൻ മത്സ്യമാംസമൊക്കെ കഴിക്കുന്നത് അതുകൊണ്ട് നാമം ജപിക്കാൻ പാടില്ല എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. ഒരിക്കലും നിർത്തുകയില്ല, ഒരിക്കലും നാമം ജപിക്കുകയില്ല അല്ലെ. എന്നാൽ നമ്മള് അതൊക്കെ കഴിക്കുന്ന ആളായാലും നാമം ജപിക്കുകയാണെങ്കിൽ എന്താണ്, അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോ നാമപ്രഭു തന്നെ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം തരും. അതുകൊണ്ട് എന്താണ് ഇവിടെ പറയുന്നു, ഹരേ കൃഷ്ണമന്ത്രജപം അപരാധങ്ങൾ വരുത്തുന്നവർക്ക് കൊണ്ട് ശുപാർശ. എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായി ജപിക്കുന്ന പക്ഷം അവർക്ക് ക്രമേണ തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പൊ അപരാധങ്ങൾ ചെയ്യുന്ന അല്ലെ 10 അപരാധങ്ങൾ അല്ലെ, നമ്മൾ അപരാധങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തായാലും തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു അപരാധം ചെയ്യും. അശ്രദ്ധമായി നാമം ജപിക്കുന്നത് അതും അപരാധം. എന്താ പറയാ, നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുമ്പം അത് ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണെന്ന് പറയാം. അപ്പൊ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ മന്ത്രം കേട്ടുകൊണ്ടൊക്കെ ജപിക്കണം. അതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത് അല്ലെ. എന്നാല് പലപ്പോഴും ചിലപ്പോഴൊക്കെ അങ്ങനെ സാധിക്കില്ല. ചിലപ്പോഴ് എന്താ അത് വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരും അല്ലെ. അതൊക്കെ അശ്രദ്ധമായിട്ടുള്ള നാമജപം തന്നെ. നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയില്ലല്ലോ, ആക്കണം, അങ്ങനെ അല്ലെങ്കിൽ ലഞ്ചിന് എന്തൊക്കെ ആക്കണം, അങ്ങനെ പല ചിന്തകളും വരും അല്ലെ. അതൊക്കെ എന്താണ്, നാമം ജപിക്കുമ്പോൾ നാമം കേൾക്കുകയും ഭഗവാനെ സ്മരിക്കുകയൊക്കെ വേണം. അതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത് അല്ലെ. അല്ലാതെ ഇതൊക്കെ എന്താണ് നാമാപരാധങ്ങൾ വരുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് എന്താ പറയാ നമ്മൾ കൂടുതൽ പ്രോഗ്രസ് ആയിട്ട് വരാറ്. എന്താണ്, ഈ 10 അപരാധങ്ങൾ ഒഴിവാക്കിയാൽ മാത്രമേ ശുദ്ധനാമം ആവുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, നാമ അപരാധത്തിലാണ് അല്ലെ. അപ്പൊ ഇവിടെ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, അപ്പൊ എപ്പോഴും അപരാധങ്ങളൊക്കെ ഒഴിവാക്കി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ല ഉയർന്നിട്ട് നല്ലോണം നാമം ജപിക്കാം. അങ്ങനെയല്ല, ചില ആൾക്കാരൊക്കെ പ്രതീക്ഷ എടുക്കാനൊക്കെ ആവും നമ്മള് കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് എന്നിട്ടൊക്കെ. അപ്പൊ അതല്ല, നമ്മള് 4 യമനിയമങ്ങളൊക്കെ പാലിച്ച് 16 മാലയൊക്കെ ജപിക്കുകയാണെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും ദീക്ഷ എടുക്കാനും ഗുരുവിന്റെ കാരുണ്യം കൂടി ലഭിക്കും. നമുക്ക് കൂടുതൽ ഈസി ആയിട്ട് കൂടുതൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ പ്രഭുപാദർ ഇവിടെ പറയുന്ന അപരാധങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിലും അതും നിരന്തരം നാമം ജപിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ആ അപരാധങ്ങളിൽ നിന്നൊക്കെ മുക്തനാവുമെന്ന് പറയും. ധാരാളം ശ്ലോകങ്ങൾ പ്രഭുപാദർ ഇവിടെ കൊടുത്തിരിക്കുന്നു, പത്മപുരാണത്തിൽ നിന്നും മറ്റുള്ളതൊക്കെ. ഒരു ശ്ലോകത്തിൽ പറയുന്നു, വിശ്വനാഥ ചക്രവർത്തിയുടെ പത്മപുരാണത്തിൽ നിന്ന ശ്ലോകത്തിൽ പറയുന്നു, നാമാപരാധയുക്താനാ നാമാനിയേവാരന്ത്യകം അവിശ്രാന്തി പ്രയുക്താനി താനി ഏവാർത്ഥ കാരണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ ആരംഭത്തിൽ ഒരുവന് തെറ്റുകൾ പറ്റിയാലും വീണ്ടും വീണ്ടും ജപിക്കുന്നതിലൂടെ അവന് തെറ്റുകൾ ഇല്ലാതാകും. പാപശേഷ ഭവതി സ്മരതാം തം അഹർനിശം. ചൈതന്യ മഹാപ്രഭുവിന്റെ ശുപാർശ പിന്തുടർന്ന് ഒരുവൻ പകലും രാത്രിയിലും മഹാമന്ത്രം ജപിക്കുന്ന വർഷം അവൻ എല്ലാ പാവപ്രതികരണങ്ങളിലും മുക്തനാകുന്നു. അപ്പൊ വീണ്ടും നേരത്തെ നമ്മൾ ചൊല്ലിയിട്ടുള്ള അതേ ശ്ലോകം പറയുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം ഖലു നാസ്തേവ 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 വ്യതിരേക. അപ്പൊ എന്തുകൊണ്ടാണ് അത് അത്രയും ഭഗവാന്റെ തിരുനാമം അത്രയും പ്രധാനപ്പെട്ടതാണ്. എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു ഈ കലികത്തിൽ അല്ലെ. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ വീണ്ടും പറയുന്നത്, നേരത്തെ 23ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു അല്ലെ, ഇപ്പൊ 24ാമത്തെ ശ്ലോകത്തിലും ഇതിന് പറപ്പെട്ടില്ല അത് തന്നെ പറയുന്നത്. എന്താണ്, ഇത് കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുകയാണ്. നിങ്ങൾ വേറെ യാതൊരു വഴിയും അന്വേഷിക്കേണ്ട, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അതൊന്നു മാത്രം മതി ഈ യുഗത്തില്. അതാണ് പറയുന്നത്, കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഈ യുഗത്തിൽ ഭഗവാന്റെ ദിവ്യനാമജപമല്ലാത്ത മോക്ഷത്തിന് മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശുപാർശകൾ കർശനമായി പാലിക്കുന്ന പക്ഷം അവരുടെ പദവി എപ്പോഴും സുരക്ഷിതമായിരിക്കും. ശ്രീമദ് ഭാഗവതില് 18,000 ശ്ലോകങ്ങൾ അല്ലെ. അതിൽ 18,000ാമത്തെ അവസാനത്തെ ശ്ലോകത്തിലും എന്താ പറയുന്നത്, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരി. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി. പ്രണാമോ ദുഃഖശമനം. പ്രണാമം, ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതായിത്തീരും. നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ശാസ്ത്രവും ചെയ്തതിന് ചരിതാമൃതമായാലും ഭാഗവതമായാലും ഭഗവത്ഗീതയായാലും ഒക്കെ പറയുന്നത്
ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടാണ് അല്ലെ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ് ശ്രീല പ്രഭുപാദ് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇപ്പോ സാക്ഷാൽ ഭഗവാനായിട്ട് പോലും ശ്രീ ചൈതന്യ മഹാപ്രഭു ഓരോ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദവും പാർഷദരൊക്കെ ഓരോ വീടുകളിലും പോയിട്ട് അവിടെ ഡോറിൽ മുട്ടിയിട്ട് അവര് പുറത്തു വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ ഭഗവാന്റെ തിരുനാമം ഒന്ന് ജപിക്കുവാനായിട്ട് അവരുടെ അടുത്ത് നമസ്കരിച്ചുകൊണ്ട് പറയുമെന്നായിരുന്നു എന്ന് പറയും. അവരോട് നമസ്കരിച്ചിട്ട് പറയും ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ട് പറയും. അങ്ങനെ എല്ലാവരെ കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിച്ചിരുന്നു. ഹരിദാസ് ഠാക്കൂറും ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഒക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനും ഉപരിയായിട്ട് ഈ ലോകത്തിൽ വേറെ ഒരു യജ്ഞമോ പൂജയോ തപസ്സോ ഒന്നും തന്നെ ഇല്ല എന്നാ പറയുന്നത്. ഇത് മാത്രമേ ഉള്ളൂ പെർഫെക്റ്റ് ആയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് അത്രയും അധപ്പതിച്ച യുഗമാണ് അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ തന്നെ വേറെ കലോർ ദോഷ നിധേരാജൻ അസ്തിയേകോ മഹാഗുണാൻ കീർത്തനായ കൃഷ്ണസ്യ മുക്ത സംഘം പരം പറയുന്നു പരിശുദ്ധമായ കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഒരേ ഒരു കാര്യം നല്ല കാര്യം മാത്രമുണ്ട്. ആരാണോ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അവർക്ക് മോചനം ഉറപ്പാണ് എന്ന്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം വിജയ് ശ്രീല പ്രഭുപാദ് വിജയ് ഗ്രന്ഥരാജ് വിജയ്.